പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? സന്തോഷമായിരിക്കുന്നുവോ? ഇല്ല ബ്രദർ, എല്ലാം പ്രശ്നങ്ങളാണ്. ജീവിതം തന്നെ പോരാട്ടമായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് മനസ്സ് കലങ്ങി വേദനിച്ചുകൊണ്ടിരിക്കുകയാണോ? 124 സങ്കീർത്തനം 8 വാക്യത്തിൽ മനോഹരമായ ഒരു വാക്യം പറയുന്നു, നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്നും വരുന്നു. നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? എന്തിനു ഭയപ്പെടുന്നു? നിങ്ങൾ ദൈവത്തോട് സഹായം ചോദിക്കാതെ നിങ്ങൾ മനുഷ്യരോട് സഹായം ചോദിക്കുന്നു. അതുകൊണ്ടല്ലേ പ്രശ്നം? ഇയാൾ മുഖേന നന്മ നടക്കുമോ? ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ആരെങ്കിലും ഞങ്ങളെ സ്നേഹിക്കുമോ, സഹായിക്കുമോ എന്ന് കുടുംബക്കാരെ നോക്കുന്നു, ബന്ധുക്കളെ നോക്കുന്നു, ചുറ്റുമുള്ള ജനങ്ങളെ നോക്കുന്നു, എന്നാൽ ഒരിടത്തും നോക്കുന്നില്ല. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ നമുക്ക് സഹായം ലഭിക്കുന്നതാണ്. അവിടെ നിന്നും നമുക്ക് സഹായം കിട്ടും. കാരണം അവനൊരു നല്ല ദൈവമാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്, നിങ്ങളെ അവൻ സഹായിക്കും. അതിനാൽ ദൈവമേ, അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ വിളിക്കുന്നു, അങ്ങ് എനിക്ക് സഹായം നൽകുമെന്ന് എനിക്കറിയാം എന്ന് ദൈവത്തിന്റെ നാമത്തെ അറിയുന്ന നമ്മൾ അത് വിളിച്ച് പറഞ്ഞു നോക്കൂ. യഹോവയിരേ എന്ന് പറഞ്ഞാൽ എന്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്നവൻ. യഹോവ നിസി എന്നാൽ അവൻ എന്നെ വിജയിപ്പിക്കുന്നവനാണ്. യഹോവ റോബേക്ക എന്നാൽ അവൻ സൗഖ്യം നൽകുന്നവനാണ്. യഹോവ ശാലോം എന്നാൽ അവൻ എനിക്ക് സമാധാനം നൽകുന്നവനാണ്. യഹോവയുടെ നാമം എന്തുമാത്രം അനുഗ്രഹീതമാണെന്ന് കണ്ടോ? ആ നാമത്തെ ചൊല്ലി വിളിച്ചു നോക്കൂ, അവൻ നിങ്ങളെ സഹായിക്കും. ശരിയല്ലേ? ആരും വിഷമിക്കരുത്. പിതാവേ, അങ്ങാണ് എന്റെ സഹായകൻ. ഞങ്ങൾ അങ്ങയുടെ മുഖത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കഷ്ടകാലത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാലത്ത് അങ്ങയിൽ നിന്ന് ഞങ്ങൾക്ക് സഹായം ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്ന ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.